Hi friends, welcome to Mama's Nest. ഞാൻ സുജ. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോ ഇന്ന് നമുക്ക് എന്റെ അമ്മയുടെ കണുമ്പ് മീൻ ക്ലീനിങ്ങും അതുപോലെ തന്നെ അമ്മയുടെ അടിപൊളി ടേസ്റ്റിലുള്ള കണുമ്പ് മപ്പാസിന്റെ റെസിപ്പിയും കണ്ടാലോ. അതിനു മുമ്പായി നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ റെഡ് കളർ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷനും സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോകൾക്കെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇത് 1 കിലോ കണമ്പാണ്. ആദ്യം നമുക്ക് ഇതിനെ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് കാണാം. ആദ്യം കണമ്പിന്റെ മുതുകിലും സൈഡിലും ഒക്കെയുള്ള ചിറകുകൾ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഒത്തിരി ചിതമ്പലുള്ള ഒരു മീനാണിത്. ഒരു നൈസ് ആയിട്ടുള്ള കത്തി ഉപയോഗിച്ച് ഇതുപോലെ ചിതമ്പൽ നമുക്ക് ഈസി ആയിട്ട് ചെത്തി മാറ്റാം. ഇനി വാല് വെട്ടിക്കളഞ്ഞ് ഇത് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. മുറിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരഞ്ഞിരിക്കുന്നത്. മുറിച്ചെടുത്തതിന് ശേഷം വയർ ഭാഗത്തായി ഉള്ളിലുള്ള പാടയും കൊടലും ഒക്കെ എടുത്ത് മാറ്റി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇനി തലയുടെ നടുഭാഗം ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ചെകിളയും പൂവും ഒക്കെ എടുത്ത് മാറ്റാം. അപ്പോ മീനെല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉപ്പിട്ട് നന്നായിട്ട് ഉരച്ച് വൃത്തിയായിട്ട് ഒന്ന് കഴുകിയെടുക്കണം. പഴമക്കാര് പറയുന്നത് മീൻ കഴുകുന്ന വെള്ളത്തില് മുഖം നോക്കാൻ കഴിയണമെന്നാണ്. അതുപോലെ വെള്ളം തെളിയുന്നവരെ വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. മീനെല്ലാം ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി മപ്പാസ് ഉണ്ടാക്കാനായിട്ട് 1 സവാള, 6 പച്ചമുളക്, 1 തോടം വെളുത്തുള്ളി, 1 വലിയ കഷ്ണം ഇഞ്ചിയും, 4 തണ്ട് കറിവേപ്പിലയും, 1 തക്കാളിയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചാണ് എടുക്കുന്നത്. 1 മുറി തേങ്ങയുടെ 1/2 പാലും 2/2 പാലും കൂടി പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് 1/2 ടീസ്പൂൺ ഉലുവപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും, 3 ടീസ്പൂൺ മുളക് പൊടിയുമാണ്. അപ്പോ ഒരു ചട്ടി വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ ഉലുവ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി അതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടൊന്ന് വഴറ്റണം. പിന്നെ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഇട്ടൊന്ന് വഴറ്റണം. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുകയാണ്. സവാള ഒന്ന് വാടി കിട്ടാനുള്ള ഉപ്പ് മാത്രമാണ് ഇപ്പൊ ചേർക്കുന്നത്. സവാള വാടി വരുമ്പോ തക്കാളി അരിഞ്ഞതും ഇട്ടൊന്ന് വഴറ്റണം. കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം.
ഇതെല്ലാം ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം. പൊടികളുടെ പച്ചമണം എല്ലാം മാറി പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മൂത്തു വരുമ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. ഇത് ഏകദേശം ഒരു 1/4 ലിറ്റർ ഉണ്ട് രണ്ടാം പാല്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് 2 കുടംപുളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. നമ്മൾ തക്കാളി ചേർക്കുന്നത് കൊണ്ടാണ് 2 പുളി മാത്രം എടുത്തിരിക്കുന്നത്. കുറച്ചുകൂടി കറിക്ക് പുളി ആവശ്യമുള്ളവർക്ക് കുടംപുളിയുടെ അളവ് കൂട്ടിക്കൊടുക്കാം. രണ്ടാം പാല് നന്നായിട്ട് തിളച്ചു വരുമ്പോൾ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി തീ കുറച്ചിട്ട് കറിയുടെ മുകളിൽ എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതുപോലെ നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വരുമ്പോൾ ഒരു തക്കാളി വട്ടത്തിൽ അരിഞ്ഞെടുത്ത് മീനിന്റെ മുകളിലായിട്ട് ഇങ്ങനെ വച്ചു കൊടുക്കണം. എന്നിട്ട് സ്പൂൺ ഉപയോഗിച്ചിളക്കാതെ ചട്ടി ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇനി കറി നന്നായിട്ടൊന്ന് വെട്ടിത്തിളച്ച് തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 1/2 പാല് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചട്ടി ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. 1/2 പാൽ ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറി ഒത്തിരി അങ്ങ് വെട്ടി തിളപ്പിക്കരുത്. ചെറുതായിട്ടൊന്ന് തിള വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് കറി ഓഫ് ചെയ്യാം. അപ്പോ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കണമ്പ് മപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കണമ്പ് മീൻ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.